കുതിരയുടെ പരിപാലനം ഏറ്റെടുത്ത പോലീസുകാരൻ മിണ്ടാപ്രാണിയോട് ക്രൂരത കാട്ടിയതായി പരാതി. കൊല്ലം ആദിനാട് സ്വദേശി മനുവാണ് കരുനാഗപ്പള്ളി സ്വദേശിയായ പോലീസുകാരനെതിരെ പോലീസിൽ പരാതി നൽകിയത്. ആരോപണം ശരിയല്ലെന്നും കുതിരയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ചികിത്സയിലാണെന്നുമാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ വിശദീകരണം. കുതിരയെ വാങ്ങാനായി രാജസ്ഥാനിലേക്ക് പോയപ്പോൾ അടുത്ത് താമസിക്കുന്ന പോലീസുകാരനായ ബക്കറിന് ചാർലി എന്ന കുതിരയെ കുറച്ച് ദിവസം നോക്കാനായി കൈമാറിയെന്നാണ് മനു പറയുന്നത്. കഴിഞ്ഞ 29 കുതിര കയ്യിൽ കടിച്ചെന്ന് പറഞ്ഞ് ബക്കർ മനുവിനെ വിളിച്ചിരുന്നു. ഇതറിഞ്ഞ് മനുവിന്റെ മറ്റൊരു സുഹൃത്ത് സ്ഥലത്തെത്തിയപ്പോൾ കാലുകൾ കെട്ടി കുതിരയെ മറിച്ചിട്ട നിലയിലായിരുന്നു. കണ്ണിൽ അടിയേറ്റ് കാഴ്ച നഷ്ടമായെന്നും മനുവിന്റെ പരാതിയിലുണ്ട്. അന്ന് രാത്രി തന്നെ ഇയാൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് കൂട്ടുകാരുമായിട്ട് ചേർന്ന് കയ്യും കാലും കെട്ടി മുറുക്കി കുതിര ഈ രീതിയിലൊക്കെ ആക്കി ഒരു കണ്ണിന്റെ കാഴ്ച മുറിവുകളാണ് എങ്ങനെയും പൊറപ്പിച്ചെടുക്കാം. നമുക്ക് മരുന്ന് ചെയ്തോ സ്റ്റിച്ച് ചെയ്തോ എങ്ങനെയും പൊറപ്പിച്ചെടുക്കാം. കണ്ണാണ് കുതിരയുടെ ഒരു നാക്കർക്കാപ്രാണിയോട് കാണിച്ചതും ഇത് പുള്ളി ഇനി ആരോടും കാണിക്കരുത്. അതേസമയം പരാതിയിൽ അടിസ്ഥാനമില്ലെന്നാണ് നിലവിൽ കൺട്രോൾ റൂം പോലീസുകാരനായ ബക്കറിന്റെ വിശദീകരണം. 4 കുതിരകളെ വളർത്തുന്ന തന്റെ സ്ഥലത്ത് അനുവാദമില്ലാതെയാണ് മനു കുതിരയെ കിട്ടിയത്. എങ്കിലും മനു സ്ഥലത്തില്ലാത്തതിനാൽ കുതിരയ്ക്ക് വെള്ളം കൊടുക്കാനായി എത്തിയപ്പോൾ തന്റെ കയ്യിൽ കടിച്ച് പരിക്കേറ്റു. മനുവിന്റെ സുഹൃത്തുക്കളായ ചിലരാണ് കുതിരയെ ആക്രമിച്ചത്. എന്നാൽ ഇത് തന്റെ മേൽ ചുമത്തി അപവാദം പ്രചരിപ്പിക്കുകയാണെന്നും പോലീസിൽ പരാതി നൽകി നിയമപരമായി പോകുമെന്നും ബക്കർ വ്യക്തമാക്കി. മനോരമ ന്യൂസ്, കരുനാഗപ്പള്ളി.